നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇത്രയും ദിവസം നമ്മൾ റിവർ എന്ന് പറയുന്ന ഒരു കുഞ്ഞു ക്യൂട്ട് മോഡലിനെ കുറിച്ച് നമ്മൾ പഠിച്ചത്. ഇന്റർനാഷണൽ ലെവലിൽ ധാരാളം യൂട്യൂബേഴ്സ്, ബ്ലോഗേഴ്സ്, ലൈവ് സ്ട്രീമേഴ്സ് ഇവരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പ്രോഡക്റ്റ്. എന്നാൽ അടുത്ത സ്റ്റെപ്പ് എന്താ? പലരുടെയും ഡൗട്ടാണ്, നെക്സ്റ്റ് ഏത് പ്രൊഡക്റ്റാണ് നമുക്ക് സ്യൂട്ടായിട്ടുള്ളത്? ആ ഒരു പ്രൊഡക്റ്റാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ഡെൽറ്റ മിനി. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു സർപ്രൈസായിട്ട് നമുക്കതിൻ്റെ ഒരു ഓപ്പണിങ് നോക്കാം. നമുക്ക് ഈ എക്കോഫ്ലോയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, അത് സേഫായിട്ട് ഇന്ത്യയിൽ വേറെ ഒരു ഇൻവെർട്ടറും ഇത്രയും ബെറ്ററായൊരു പാക്കിങ് ഞാൻ കണ്ടിട്ടില്ല. ധാരാളം ടൈപ്പ് ഇൻവെർട്ടേഴ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇത്രയും ഭംഗിയായിട്ട് പാക്ക് ചെയ്ത് വരുന്നത്, ഇത്രയും സെക്യൂറായിട്ട് വരുന്നത് ഞാൻ അപൂർവമാണ് കണ്ടെങ്കിൽ. ഇല്ല, അപൂർവം എന്നല്ല, നമ്മൾ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ നമ്മളുടെ ഈ ഒരു വണ്ടർഫുൾ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പ്രദർശിപ്പിക്കുകയാണ്. അതിൻ്റെ കൂടെയുള്ള അക്സസറീസും ഞാൻ ഇതോടൊപ്പം നമ്മൾ എടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ കാണാൻ പറ്റും, വളരെ സേഫായിട്ട് ഇത്ര ഭംഗിയായിട്ട് പാക്കിങ് പോലും ഇത്രയും ഭംഗിയായിട്ട് ചെയ്തു വരുന്നത് ഒരു വണ്ടർഫുള്ളാണ്. അപ്പം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കാണാം. വളരെ ക്യൂട്ടാണ്. വെറും 10 കിലോഗ്രാം വെയിറ്റിൽ, ചിന്തിച്ച് നോക്കണം, വെറും 10 കിലോഗ്രാം ഭാരത്തിൽ 1400 വാട്ട്, 1.5 കിലോ വാട്ടാണ് ഇവൻ എന്ത് ചെയ്യുന്നത്, ഔട്ട് തരുന്നത്. ഓൺലൈൻ UPS മോഡിൽ സർജ് വരുമ്പോൾ എത്ര കിട്ടുന്നു? 2100. അതായത് മോർ ദാൻ 2 കിലോ വാട്ട് ഔട്ട് തരാൻ കപ്പാസിറ്റി ഉള്ളൊരു സാധനം വെറും 10 കിലോഗ്രാം ഭാരത്തിൽ. ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിനൊക്കെ വളരെ സർപ്രൈസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. വണ്ടർഫുള്ളാണ്. ഇതിൻ്റെ ഒരു വ്യൂ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത്രയും ഭംഗിയുള്ള, കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻസ്, USB പോർട്സ്, C പോർട്സ്, അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഫ്രണ്ട് പോർഷൻ. അതുപോലെ നമുക്ക് ഔട്ട് എടുക്കാൻ വേണ്ടി നമുക്ക് DC എടുക്കാം, അതുപോലെ AC ഔട്ടുകൾ. അതുപോലെ നമുക്ക് ഇത് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് റിവറിന് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്യാം, കൂടാതെ കാർ ചാർജിങ് പോർട്ടിൽ നിന്ന് ചെയ്യാം, അതുപോലെ സോളാറിൽ നിന്ന് ഡയറക്റ്റ് ചെയ്യാം. ഇതിന് നമുക്ക് 400-ൻ്റെയോ 565-ൻ്റെയോ ഒക്കെ 545-ൻ്റെയോ ഒക്കെ പാനൽസ് യൂസ് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഗംഭീര ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഗ്രിഡിൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് കിട്ടുന്നുണ്ട്. അതുപോലെ സോളാർ പാനൽ, നമുക്കറിയാം സോളാർ പാനലിലേക്ക് നേരിട്ട് ഇത് കണക്ട് ചെയ്യാം, കാരണം MPPT ഇതിനകത്തുണ്ട്. നമുക്ക് റിവറിൻ്റെ ആ ഫീച്ചർ നോക്കി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും, അതേ സെയിം ഫീച്ചേഴ്സ് തന്നെ നമുക്ക്. അതുപോലെ നമുക്ക് കാർ ചാർജറിൽ നിന്നും ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഓപ്ഷൻ. അത് കൂടാതെ മൂന്നാമത് നമുക്ക് എന്താണ്, നമ്മുടെ ടോയ്സൊക്കെ, ഈ DC ചാർജിങ് ടോയ്സൊക്കെ ചാർജ് ചെയ്യാനുള്ള ആ കേബിളും നമുക്ക് ഇതോടൊപ്പം തന്നെ തന്നിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്, കാരണം ഇത് വളരെ റെയറായിട്ടുള്ളൊരു ഓഫറും കമ്പനി ഇതോടൊപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ആ കമ്പനിയുടെ ആ ഒരു എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്ന ഡിസ്കൗണ്ടുകൾ, ഓഫറുകൾ, ഇതൊക്കെ അറിയാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മുടെ മൊബൈൽ നമ്പർ വെക്കുന്നുണ്ടാകും. നിങ്ങൾ അത് നോക്കിയിട്ട് അതിൽ കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊട്ടേഷൻസ് ലഭ്യമാകും. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്രയും പെട്ടെന്ന് തരുവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. റിവർ വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഡെൽറ്റ മിനി നിങ്ങളെല്ലാവരും കൂടെ നോക്കണം. നമുക്ക് അത്രയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് 10 കിലോഗ്രാം വെയിറ്റിൽ എത്ര ഗംഭീരമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. വണ്ടർഫുൾ പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കൂടുതൽ ഡേറ്റാസ് ഇതൊക്കെ ഇത് വെച്ചുകൊണ്ട് നമ്മൾ പല സാധനങ്ങൾ യൂസ് ചെയ്യുന്ന, എക്യുപ്മെൻറ്റ് യൂസ് ചെയ്യുന്ന വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഇതിലും സർപ്രൈസ് ഉള്ള ചില പ്രൊഡക്ട്സുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. ഓക്കെ, താങ്ക് യു, ഓൾ ദി ബെസ്റ്റ്.